ഇവിടെ പ്രസംഗിക്കുന്നില്ല. അൽഹംദുലില്ലാ നമ്മുടെ ഈ പതാക കൈമാറ്റത്തിന് ഇങ്ങനെ സ്റ്റേജും സൗകര്യവും ഒരുക്കി തന്ന ഉള്ളാൾ ദർഗ കമ്മിറ്റിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതെല്ലാ സപ്പോർട്ടും ചെയ്ത് വേണ്ടപ്പെട്ട കാര്യങ്ങൾ നിയമപരമായി ചെയ്തു തന്ന UT ഖാദർ സാഹിബ് അവர்களுക്കും ഞാൻ പ്രത്യേകമായി അഭിനന്ദനം പറയുകയും നന്ദി പറയുകയും ചെയ്യുന്നു. അതുപോലെ ഈ ഉച്ച സമയത്ത് ഇവിടെ ദൂരസ്ഥലങ്ങളിൽ നിന്ന് വന്ന മഹാന്മാരായ സയ്യിദന്മാർ, സയ്യിദ് കുമ്പൂൽ ആറ്റക്കുളത്തങ്ങൾ തുടങ്ങി സയ്യിദന്മാരും ബഹുമാനപ്പെട്ട ഏലപ്പായ അബ്ദുള്ള കുഞ്ഞി ഹാജി തുടങ്ങി പൗരമുഖ്യന്മാരും എല്ലാം ഇവിടെ വന്ന് എത്തിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയും ചെയ്യുക. വിഷയങ്ങൾ പ്രസംഗിക്കുന്നത് ഇൻഷാ അല്ലാഹ് കാസർഗോഡ് വെച്ച് പ്രസംഗിക്കും. നിങ്ങളെല്ലാവരും അങ്ങോട്ട് വരണമെന്ന് ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ശരീഫ് തങ്ങൾ അവർകളും താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങൾ അവർകളും അവരുടെ ബർക്കത്ത് നമുക്ക് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട റിയാം വഴിയുള്ളവരുടെയും അവരുടെ ഷെയ്ഖ് ഉള്ളാളത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മജീദ് സാഹിബ് അവർകളും അതുപോലെ മുഴുവൻ സാഹിത്യങ്ങളുടെയും ബർക്കത്ത് അല്ലാഹു നമുക്ക് ചൊരിച്ചു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.